feels right. Yeah, I can only say that it feels right. It feels right. It feels right. Yeah, I can only say that it feels right. വെൽക്കം ടു മൈ ചാനൽ ഗൈസ്. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഗാർഡിൻ്റെ ഒരു സ്മാർട്ട് ടിവിക്ക് പറ്റിയ ഒരു സ്റ്റെബിലൈസറിൻ്റെ അൺബോക്സിങ് ആൻഡ് റിവ്യൂ ആണ്. അൺബോക്സിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ അൺബോക്സിലേക്ക് പോവാം. ഗൈസ്, ഇതേ ആയിരിക്കും നമ്മുടെ പ്രോഡക്റ്റ്. നമ്മളിത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. നമുക്ക് നേരെ അങ്ങ് അൺബോക്സ് ചെയ്തേക്കാം. ഇതാണ് ഈ ബോക്സിൻ്റെ ഫ്രണ്ട് സൈഡ്. ഇവിടെ വീഗാർഡെന്നും സ്റ്റെബിലൈസറിൻ്റെ ഒരു പടവും കൊടുത്തിട്ടുണ്ട്. പിന്നെ മിനി ക്രിസ്റ്റൽ സുപ്രീം എന്നതിൻ്റെ മോഡൽ നെയിമും കൊടുത്തിട്ടുണ്ട്. നമുക്കത് അൺബോക്സ് ചെയ്തേക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു വാറൻറ്റി കാർഡ് കൂടെ കിട്ടുന്നുണ്ട്. വാറൻറ്റി കാർഡും പിന്നെ വാൾ മൗണ്ടിൻ്റെ ഒരു അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു പേപ്പർ കൂടെ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ ഈ സ്റ്റെബിലൈസറിന് 3 വർഷത്തെ വാറൻറ്റി വരുന്നുണ്ട്. വാറൻറ്റി കാർഡിനടുത്ത് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. വേറെ കുറേ സ്റ്റെബിലൈസറിൻ്റെ മോഡലുകളും അത് കണക്ട് ചെയ്യാൻ പറ്റിയ ഡിവൈസുകളുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലൂടെ ചെറിയ 2 പാക്കറ്റുകൂടെ കിട്ടിയിട്ടുണ്ട്. ഇത് എന്തുവാണെന്ന് അറിയത്തില്ല. ചെറിയ 2 പാക്കറ്റുകൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു വാൾ ഫിറ്റിംഗ് ടൂളൂടെ കിട്ടിയിട്ടുണ്ട്. ഇതും കൂടെ മാറ്റി വെക്കാം. ഇതാണ് ഈ സ്റ്റെബിലൈസറിൻ്റെ ഫ്രണ്ട് സൈഡ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇലക്ട്രോണിക് വോൾട്ടേജ് സ്റ്റെബിലൈസറിനും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് 2 LED ഇൻഡിക്കേഷൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ടിന് വേണ്ടിയിട്ടും ഔട്ട്പുട്ടിന് വേണ്ടിയിട്ടുമാണ് ഈ 2 ഇൻഡിക്കേഷൻ ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ചെറിയൊരു എയർ വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് നമുക്ക് LED TV കണക്ട് ചെയ്യാനുള്ള ഒരു പ്ലഗ് പോയിൻറ്റും ഒരു സെറ്റപ്പ് ബോക്സ് കണക്ട് ചെയ്യാനുള്ള ഒരു പ്ലഗ് പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ വയറാണെങ്കിൽ 1 മീറ്റർ നീളം വരുന്നുണ്ട്. 3 പിന്നിൻ്റെ പ്ലഗാണ്. ഗൈസ്, പിന്നെ ഈ സ്റ്റെബിലൈസറിൻ്റെ താഴെയായിട്ട് ഒരു ഫ്യൂസ് കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി സ്റ്റെബിലൈസറിൻ്റെ വർക്കിംഗ് കൂടെ നോക്കാം. ഈ സോണാകുമ്പോൾ ഒരു ഇൻഡിക്കേഷൻ കത്തും. അത് കഴിഞ്ഞ് 5 സെക്കൻഡ് കഴിയുമ്പോഴാണ് ഔട്ട്പുട്ട് വരുന്നത്. ഔട്ട്പുട്ട് വന്നു. ഈ സംഗതി ഞാൻ ഈ സ്റ്റെബിലൈസർ TV ആയിട്ട് കണക്ട് ചെയ്തേക്കുവാണ്. നമുക്കിനി ഇതിൻ്റെ വർക്കിംഗ് കൂടെ കണ്ടേക്കാം.
ഗൈസ്, ഞാൻ ഈ പ്രോഡക്റ്റ് ഇത്ര നേരമായിട്ട് യൂസ് ചെയ്തിട്ടും വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഒന്നും ഇവരിട്ടും ഉണ്ടായിട്ടില്ല. അടിപൊളി പ്രോഡക്റ്റാണ് ഗൈസ്. പിന്നെ ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം ഗൈസ്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് പുതിയ ബാക്ക്ഗ്രൗണ്ടാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഗൈസ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ഓൾ ഒന്ന് എനേബിൾ ചെയ്തിടുക. എന്നാൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോയുടെ അതിന് നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കത്തുള്ളൂ. അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. ഇസ്മി ജിത്തു സൈനിങ് ഔട്ട്. പീസ്.